We're going deep sea fishing, mate. Yeah. Let's go. Oh God. That seems a little deep. Oh, I'm safe. I thought I fell and I became safe. Let's go. Movie കണ്ടിരിക്കുക നമ്മൾ ഡീപ് സീയിലേക്ക് വിടട്ടെ ഡീപ് സീയിലെത്തുമ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ തോന്നുന്നു ഡീപ് സീയിലെത്തുമ്പോൾ I can drive the boat in the deep sea. So guys, we are going to park here because there's a lot of birds. Is that a dove? Is that a dove? So guys, we're in the boat. We're checking for another spot for fishing. So we're gonna be parking there, and I'm gonna be driving the boat. So see you. Bye. This is the beauty of deep sea. Yeah! Woo! Look at the birds. In Malayalam we call it kadal kaka. Kadal kaka. But in English, ocean birds. നമുക്കൊരു മീനെ കിട്ടി മോനെ. അങ്ങനെ നമ്മൾക്കൊരു മീനിനെ കിട്ടിയിരിക്കുന്നത് മോനെ. ഇത് കണ്ടോളൂ, അടിപൊളി മീനാണ്. ഇത് ക്വീൻ ഫിഷാ?
ആവശ്യമില്ല ഇത്. അടിച്ചു So guys, we got 3 fish. Queen. എടാ queen. Huh? ഇത് catfish ഓ? മാറി. എടാ guys, നമുക്കൊരു catfish കിട്ടി. So ഇത് നല്ല സിക്ക് catfish ആണല്ലോ. മോനെ ഇത് വലിയ catfish ആ. കൊണ്ടായാലേ ഇത്. പിടിയാ. ഓ വില്ലുതാ. വില്ലുത്. ശരി. എടുത്തു. ആ പൊള്ളി. ഇത് വലിയ ശരി. അപ്പൊ നമുക്കൊരു ആദ്യത്തെ മീന നമ്മുടെ എടുക്കുക. പൊക്ക്. ഇത് സെയിം ആട്ടോ. സെയിം കളറാ. അപ്പൊ ഗൈസ് രണ്ടെണ്ണം ഒരുമിച്ച് കടിച്ചു. രണ്ട് ശേരിന്ന് ഒരു ചൂണ്ടയില് 2 ശരി മിസ്റ്റർ ഗഫൂർ പിടിച്ചു. അതെ ശരി. അപ്പൊ മിസ്റ്റർ ജോണി ഒരു മീനെ പിടിച്ചു, കടിച്ചു. ഞാൻ വരുവാണ്. എടുക്കാച്ചാ, വെയിറ്റ് ചെയ്താണ്ട് പോല. കയ്യിലുണ്ട്. അടിപൊളി. ഇല്ല ശരിയാണോ? ആണെന്ന് തോന്നുന്നു. വെള്ളി തോന്നുന്നു. നല്ല സ്ട്രോങ് ആട്ടോ. അല്ല ക്വീൻ ഫിഷ്. ഒരു മൂന്ന് മീനെ ഒരുമിച്ച്. ഇതൊരു ലക്കാണ്. 3 മീനെ. ഇതെന്തോന്നിത്? അപ്പൊ മിസ്റ്റർ ഗഫൂർ 3 മീനെ ഒരുമിച്ച്.